ഹലോ, നമ്മൾ ഇന്നുള്ളത് ബാംഗ്ലൂരിലെ ഹ്യൂബർ ആൻഡ് ഹോളിയുടെ മാരത്തഹള്ളിയിലെ ഔട്ട്ലെറ്റിലാണ്. ഹ്യൂബർ ആൻഡ് ഹോളിയിലെ ഫേമസ് ആയിട്ടുള്ള മൈറ്റി മിഡാസ് ഐസ്ക്രീം ട്രൈ ചെയ്യാനാണ് നമ്മൾ വന്നത്. അപ്പോൾ ഈ ഐസ്ക്രീമിന് എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് 24 കാരറ്റ് ഗോൾഡ് വെച്ചുണ്ടാക്കുന്ന ഐസ്ക്രീമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഏകദേശം 1000 രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ ഇവരിതിൻ്റെ ബോട്ടം ലെയറിൽ യൂസ് ചെയ്തേക്കുന്നത് ബെൽജിയൻ ചോക്ലേറ്റ് ഐസ്ക്രീമും ടോപ്പ് ലെയറിൽ ഇവർ ചെയ്തേക്കുന്നത് ഗോൾഡൻ ചോക്ലേറ്റ് എന്ന് പറഞ്ഞ ഐസ്ക്രീമുമാണ്. ഇനിയാണ് ഇവർ ഇതിലേക്ക് 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്യുന്നത്. ഇത് എഡിബിൾ ഗോൾഡാണ്, സേഫ് ടു കൺസ്യൂമാണ്. പിന്നീട് ഇതിലേക്ക് ഇവർ കുറേ അധികം ടോപ്പിങ്സ് ലൈക്ക് വാഫിൾസ്, ജിഞ്ചർ സിറപ്പ്, നട്ടി ബെറീസ്, മിനി മാക്രൺസ് ഒക്കെ വെച്ച് വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സോ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാ സാധാരണ ഐസ്ക്രീം പോലെ ഒരു ആവറേജ് ടേസ്റ്റേ ഉള്ളൂ. പിന്നെ ഇത് ഭയങ്കര ഹെവി ആയതുകൊണ്ട് 1-2 പേർക്ക് ഷെയർ ചെയ്ത് കഴിക്കാം. ടൈം എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, 24 കാരറ്റ് ഗോൾഡ് ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. ബട്ട് ടേസ്റ്റ് വൈസ്